നമുക്ക് 50 രൂപ പെട്രോൾ എന്ന് കിട്ടും. അത് അവരുടെ പാർട്ടി തന്നെ പറഞ്ഞു നമുക്ക് 50 രൂപ അവരുടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ 50 രൂപ പെട്രോൾ കൊടുക്കും എന്നുള്ളത്. അതുകൊണ്ട് എന്ന് പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ് പ്രധാനമന്ത്രിയോട് ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള അണികളുടെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അതിന് അവരെ ഒരു 100 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാന്ന് ഇപ്പൊ ആരൊക്കെ പറയുന്നുണ്ട്. അവരോട് ഒറ്റ ചോദ്യം ഉള്ളു, പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടോ, SSLC സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചാൽ മതി, അത് മാത്രമേ ഉള്ളൂ. ആദ്യം ഒരു നമസ്കാരം, കാരണം ഇത്രയും നല്ല രീതിയിൽ ഇന്ത്യയെ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രണാമം, അതാണ് അഭിപ്രായം. ആ പറഞ്ഞു ചോദിക്കുന്നത് ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാനായിട്ട്, ഇപ്പോൾ എന്താ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ പുള്ളി ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ വലിയ നല്ല നല്ല കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് ഈ ട്രെയിനിൻ്റെ ഇത് തന്നെ വന്ന്, പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിലൊരു ഭരണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നില്ലേ, അത് തന്നെയല്ലേ ഏറ്റവും വലുത്. 15,000 രൂപ അക്കൗണ്ടിൽ വരും എന്നിട്ട് അത് എപ്പം വരും എന്നില്ലാന്ന്. അതുപോലെ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഓരോ ഡിജിറ്റൽ ഇടപാടിനും നമ്മുടെ കയ്യിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്ന ഏർപ്പാട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ചാണ് പുള്ളിയോട് ചോദിക്കേണ്ടത്. ഇപ്പോൾ കാശ് പോയിട്ടുണ്ട്. ഇപ്പോൾ ധാരാളമായി നമ്മൾ പെട്രോൾ ഫ്യൂവൽ പമ്പിൽ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടാകുന്നുണ്ട്, 10% വെച്ച് കട്ടാകുന്നുണ്ട്. നാടെന്ന് നന്നാവാന്ന് ചോദിക്കായിരിക്കും. അത് ഇപ്പൊ ചോദിക്കാൻ എന്തായാലും ഉള്ളു, മൈൻഡിൽ അതേ വരുള്ളൂ, വേറൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ആ ഏറെക്കുറെ നമ്മൾ കേൾക്കുന്നതാണല്ലോ, ഇപ്പോ ന്യൂസ് ആണേലും മറ്റു കാര്യങ്ങളാണേലും നമ്മൾ കേൾക്കുകയും ചെയ്യുന്നതല്ലേ. നാട് നല്ല രീതിക്ക് ഒന്ന് നന്നാക്കാൻ പറ്റൂ. മീൻസ് അഴിമതിക്കാർ ഒരുപാട് പേരുണ്ട്, അവരെ ഒന്ന് നല്ല രീതിക്ക് മാറ്റാൻ പറ്റുമോ? ഇത് മാത്രമേ എനിക്ക് ചോദിക്കാവുള്ളൂ, നടക്കില്ലെന്നറിയാം, എന്നാലും അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ചോദ്യം. ഒരുപാട് സ്ഥലത്തുണ്ട്, നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ ഒരുപാട് വീഡിയോസ് കാണാറില്ലേ, യൂട്യൂബിലും ഒക്കെ വരാറുണ്ട് ഒരുപാട് അഴിമതിക്കാരെ പറ്റിയിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളും. പലയിടത്തും ചെന്ന് പലരും എന്താ പറയണ്ടോ, കുറേ കഷ്ടപ്പെടുന്നുണ്ട്. ഒരു സർട്ടിഫിക്കറ്റ് ആണുള്ള ഒരു ഡോക്യുമെൻ്റ് ആണെങ്കിലും ആഴ്ചകളാഴ്ചകളും പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുക ആൾക്കാർ. ഇന്നൊരാൾ വന്നില്ല, നാളെ ഒരാൾ വന്നില്ല, മറ്റന്നാൾ ഒരാൾ വന്നില്ല എന്നും പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുക. എന്തിനാ അവർക്ക് എന്താ പറയുക, പൈസ കിട്ടാൻ വേണ്ടി. അഴിമതിക്കാരല്ലാത്ത ആൾക്കാരും ഉണ്ട്, നല്ലവരും ഉണ്ട്, നല്ലവരില്ലാന്ന് പറയുന്നില്ല, നല്ലവരും ഉണ്ട്. എന്നാൽ അഴിമതിക്കാരായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, അവരെ ഒന്ന് പെറുക്കിയെടുത്ത് കളയാൻ പറ്റുമോ മോദിക്ക്? എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് ചോദിക്കുക, അതിനപ്പുറത്തേക്ക് ഇപ്പം എന്ത് ചോദിക്കാനാ? അല്ല നമുക്ക് ഒത്തിരി ലൈക്ക് അതെ ഒത്തിരി നമ്മളെ ഒത്തിരി ഇപ്പം ജോലിയുടെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പുള്ളി ഒത്തിരി പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ ഒത്തിരി സൈഡ് എഫക്ട്സ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും അപ്പുറം ഒത്തിരി ഒത്തിരി ബാഡായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എന്താ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ പുള്ളി കുറച്ചുകൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ചോദിക്കുന്നത് നമുക്ക് പൊതുജനങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ നിത്യാഭ്യാസ സാധനങ്ങൾക്കൊക്കെ വില കൂട്ടിയേക്കുന്നത് അതൊക്കെ കുറച്ച് കൊടുക്കുക. കാരണം ജോലിയൊക്കെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും ഇപ്പം ഗ്യാസിന് വില കൂട്ടിയതായാലും അല്ലെങ്കിൽ നിത്യോപയോഗമായ സാധനങ്ങളുടെ ഒക്കെ വില നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലധികമായിരിക്കും. പൈസ ഉള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടില്ലായിരിക്കാം, പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രധാനമന്ത്രിയോട് ചോദിക്കണമെന്നുണ്ട്. ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇവിടെ മതമല്ല ഇവിടെ അല്ല മനുഷ്യന്മാരും കേരളത്തിൽ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ലെങ്കിൽ ജാതി മതം ഇല്ലാത്തതാണ്, അത് എല്ലാ സ്ഥലത്തും ഒരേപോലെ ആക്കുവാനുള്ള പറയാൻ വേണ്ടി അങ്ങനെ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ചോദിക്കാനുള്ള ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ പിള്ളേർ മൈഗ്രേറ്റ് ചെയ്ത് പോവുക. സോ ഇപ്പം ഞാനാണേലും മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുക, ബിക്കോസ് ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. പക്ഷേ ഇവിടുത്തെ സാലറി സ്റ്റാർട്ടിങ് തന്നെ 5,000 ഉള്ളൂ. സോ എനിക്ക് ചോദിക്കാനുള്ള എന്തെങ്കിലും അതിന് ചെയ്യാൻ പറ്റുമോ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട്? ബിക്കോസ് ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇവിടെ ഒരു ഓൾഡ് ജനറേഷൻ മാത്രമാവും. സോ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ഞങ്ങളെപ്പോലെയുള്ള യങ്സ്റ്റേഴ്സിനും നല്ലതായിരിക്കും. PM ഇപ്പം ഞാൻ ഒരു ഗേൾ ആയതുകൊണ്ടും എഡ്യൂക്കേഷന് കൂടുതൽ ഊന്നൽ നൽകുന്ന ഫാമിലിയാണ് നമ്മൾ. അപ്പം ഗേൾ എഡ്യൂക്കേഷന് കുറച്ചും കൂടെ പ്രാമുഖ്യം കൊടുക്കാൻ തോന്നിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എന്തൊക്കെ പറഞ്ഞാലും ചൈൽഡ് മാരേജും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, ഡൗറി അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പം പെൺകുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതായിരിക്കും അതിന് കുറച്ചും കൂടെ നല്ല വഴിയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് സെൽഫായിട്ടൊരു സ്റ്റാൻഡ് എടുക്കാനും അത് കമ്പൽസറി ആയിട്ട് അത് ഇപ്പം നമുക്ക് 6 ഇയേഴ്സ് തൊട്ട് കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത് 18+ ആയിട്ടുള്ള ആൾക്കാർക്കും എല്ലാ രീതിയിലും സെക്സ് എഡ്യൂക്കേഷൻ ആയാലും പേഴ്സണൽ കെയർ അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചും കൂടെ മീൻസ് ഒരു ഓവറോൾ ഒരു അവലോകനം കൊടുക്കുന്നതിന് കുറച്ചും കൂടെ ഊന്നൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ കേരളത്തിലെ കാര്യം എങ്ങനെ, നമുക്ക് ലിറ്ററസി റേറ്റ് കൂടുതലാണല്ലോ, പക്ഷേ നോർത്തിലോട്ടും അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലോട്ടും കുറച്ചും കൂടി ഈ ഒരു കാര്യത്തിന് ഊന്നൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ കിടപ്പും നീക്കങ്ങളെല്ലാം വളരെ മോശമാണ്. എല്ലാവരും നന്നാക്കാമെന്ന് പറയണമെങ്കിലും ഒന്നും നന്നാവണമെന്നില്ല.
നാളെ നന്നാവും മറ്റന്നാൾ നന്നാവും, അരിയുടെ വില കുറയും മറ്റേതിൻ്റെ വില കുറയും. പക്ഷേ ഇലക്ട്രിസിറ്റി പിന്നെ വാട്ടർ അതോറിറ്റി ഒന്നും ഇതുവരെ ഒന്നും ആർക്കും ബുദ്ധിമുട്ടായിട്ട് കുറച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിച്ച് തന്നെയാണ് ജീവിക്കണത് ഇപ്പോൾ. പിന്നെ ആരും പരാതിയൊന്നും പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോകുന്ന എനിക്ക് വേണം ഇത്ര നാളായിട്ട്. ഇപ്പോൾ എനിക്ക് 60 വയസ്സായി. ഇതുവരെ ഒരു മാറ്റം വന്നാലേ ഏത് പാർട്ടി വന്നാലും. എല്ലാ ജനങ്ങൾക്കും ഇവിടെ മത സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കാനുള്ള ഒരവസരം ഉണ്ടാണ്. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ സമുദായത്തെ അവർ ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ട വീട്ടിലെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്തവരും അത് പിന്നെ ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഈ പഠനത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അതിന് എന്ത് ആനുകൂല്യം അവർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ കുട്ടികൾ മുന്നോട്ട് കൊണ്ടുവരാം, അതിനുള്ള ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.